بسم الله الحمد لله الصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين أما بعد خلاصة الفقه عند كلاس സാമ്പത്തിക ഇടപാടുകളെ സംബന്ധിച്ചാണ് ചർച്ച ചെയ്യുന്നത്. 241-ാമത്തെ ക്ലാസ്, ഷിർക്കത്ത് അഥവാ ഷെയർ ചേരുക, പങ്കുചേരുക എന്ന വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. അതിൽ ഷിർക്കത്തുൽ ഇനാൻ എന്ന് പറയുന്ന ഒരു രൂപം, അംഗീകൃതമായ രൂപമാണത്. അഥവാ രണ്ട് വ്യക്തികളുടെയും മുതലെടുക്കുക, എന്നിട്ട് രണ്ടാളും അതിൽ കച്ചവടം ചെയ്യുക, അതിനുവേണ്ടി അവർ ഷെയറാകുക. ഒമിൻ ഷുറൂത്തിഹ, ഇതിൻ്റെ നിബന്ധനകളിൽപ്പെട്ടതാണ് കൗനുൽ മഅഖൂദി അലൈഹി മിഥിലിയൻ. ഇവിടെ ഇടപാട് നടത്താൻ വേണ്ടി തീരുമാനിക്കുന്ന മുതൽ, ആ മുതൽ മിഥിലിയായ മുതലാകണം. മിഥിലിയ എന്ന് പറഞ്ഞാൽ അതിന് തുല്യമായ മറ്റൊന്ന് ഉണ്ട്, ആ രൂപത്തിലുള്ളതാകണം. തുല്യത കണക്കാക്കുന്ന, തുല്യമായ രീതിയിൽ മറ്റൊരു വസ്തുവിനെ കാണാൻ പറ്റും, ആ രീതിയിലുള്ള മുതൽ. കന്നക്കുതി, നാണയം. വൽ ബുരി, ഗോതമ്പ്, അതൊക്കെ അതിൻ്റെ ഉദാഹരണമായി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിന് തുല്യമായ, തത്തുല്യമായത് മറ്റൊന്നുണ്ട്. നാണയം എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം. അതേപോലെ തന്നെ ഗോതമ്പാണെങ്കിലും ഒരാൾ ഇപ്പം 5 കിലോ ഗോതമ്പ്, അപ്പോൾ വേറൊരാൾ അതിന് തത്തുല്യമായത് കൊടുക്കുക എന്നുള്ളതൊക്കെ നടക്കും. കടം കൊടുക്കുമ്പോൾ അങ്ങനെയാണല്ലോ, മിഥിലാണ് തിരിച്ചു കൊടുക്കേണ്ടത്. മിഥിൽ എന്ന് പറഞ്ഞാൽ ഇതിനോട് തുല്യമായത് തിരിച്ചു കൊടുക്കണം. അപ്പോൾ ഗോതമ്പ് കടം വാങ്ങിയാൽ ഗോതമ്പ് തന്നെ തിരിച്ചു കൊടുക്കുന്നു. അപ്പം മിഥിൽ കണ്ടെത്താൻ, തുല്യമായത് കണ്ടെത്താൻ പറ്റുന്നതാണത്. അങ്ങനെയുള്ള വസ്തുവായിരിക്കണം ഇവിടെയുള്ള മുതൽ. വ അൻ യത്തഹിദൽ മാലാനി, ഈ രണ്ട് മുതലും, രണ്ട് വ്യക്തികളുടെ മുതലും ഒന്നാകണം. ജിൻസൻ, വർഗത്താലും. ഒ സിഫത്തൻ, വിശേഷണത്താലും ഒന്നാകണം. എന്ന് പറഞ്ഞാൽ ഒരേ വർഗമായിരിക്കണം, ഒരേ വിശേഷണമുള്ളതായിരിക്കണം. അപ്പോഴാണ് ഇത് രണ്ടും കൂടി കൂട്ടിക്കലർത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ പരസ്പരം വേർതിരിവ് ഉണ്ടാവാതിരിക്കുക. ഉദാഹരണം, രണ്ടാളും എടുക്കുന്നത് സ്വർണമാണ്, രണ്ടാളും എടുക്കുന്ന മുതൽ ഗോതമ്പാണ്. ഒരാൾ എടുക്കുന്നത് സ്വർണവും മറ്റൊരാൾ എടുക്കുന്നത് വെള്ളിയും, ഒരാളെടുക്കുന്നത് ഗോതമ്പും ഒരാളെടുക്കുന്നത് അരിയും, അങ്ങനെയാവാൻ പറ്റൂല. കാരണം ഇവിടെ പ്രധാനമായൊരു സംഗതി ഈ മുതലുകൾ തമ്മിൽ കൂട്ടിക്കലർത്തണം എന്നതാണ്. അപ്പോൾ കൂട്ടിക്കലർത്തുമ്പോൾ അത് പരസ്പരം വേർതിരിവില്ലാതെ കലരണമെങ്കിൽ അത് ഒരേ വർഗം സാധനമായിരിക്കണം. വ അൻ യുഹ്ലഖാ ഖബ്ല അൽഅഖ്ദി ബിഹൈസു ലാ യതമയ്യസാനി, ഇത് രണ്ടും പരസ്പരം വേർതിരിയൂല, ആ രീതിയിൽ ഇടപാട് തുടങ്ങുന്നതിൻ്റെ മുമ്പ് തന്നെ ഈ രണ്ട് മുതലും കൂടി കലർത്തണം. അതാണ് മറ്റൊരു നിബന്ധന. അപ്പോൾ രണ്ടാൾക്കാരും ഗോതമ്പെടുത്തു കഴിഞ്ഞാൽ ആ ഗോതമ്പിനെ പരസ്പരം കലർത്തി, അപ്പോൾ ഓരോരുത്തരും എൻ്റേത് ഏതാണ് എന്ന് ഇനി തിരിച്ചറിയാൻ പറ്റൂല, ആ രീതിയിൽ കലരണം. വ അൻ യഅദന കുല്ലു മിൻഹുമാലില്ലാ ഹരീഫി തിജാറ, ഓരോരുത്തരും മറ്റവർക്ക്, മറ്റേ ആൾക്ക് കച്ചവടത്തിന് സമ്മതം കൊടുക്കണം. കാരണം ഓരോരുത്തരും മുതലെടുത്തിരിക്കുന്നു, ആ മുതലിൽ, ഒരാളുടെ മുതലിൽ അപരനായ മറ്റേയാൾ കച്ചവടം ചെയ്യൽ വരും ഇവിടെ, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വരും. അപ്പോൾ ആ കച്ചവടത്തിന് സമ്മതം കൊടുക്കണം. കാരണം രണ്ടാളും കൂടിയാണല്ലോ കച്ചവടം നടത്തുന്നത്. രണ്ടാളുടെയും കൂടി മുതൽ മിക്സ് ചെയ്തിട്ടാകുമ്പോൾ ഒരാളുടെ മുതൽ ഉപയോഗിച്ച് മറ്റേയാൾ കച്ചവടം ചെയ്യുക എന്നുള്ളത് അവിടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം, എൻ്റെ മുതലിൽ നീ കച്ചവടം ചെയ്യുക, സമ്മതം തന്നു എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയണം, സമ്മതം കൊടുക്കണം. വ അൻ യകൂന റിബ്ഹു വൽ ഖുസ്റാനു ബി ഖദ്റിൽ മാലൈനി, അവിടെ ഉണ്ടാകുന്ന ലാഭവും നഷ്ടവും ആ രണ്ട് മുതലിൻ്റെ തോതനുസരിച്ച് ആവുകയും വേണം. അതാണ് മറ്റൊരു നിബന്ധന. അതിനെതിര് നിബന്ധന വെക്കാൻ പാടില്ല. രണ്ടാളുടെയും മുതൽ തുല്യമായിട്ടാണെങ്കിൽ അപ്പം ലാഭം തുല്യം, നഷ്ടമുണ്ടായാൽ അതും തുല്യം. അല്ല,
മുതലിന് ഏറ്റവും വ്യത്യാസം ഉണ്ടെങ്കിൽ ആ വ്യത്യാസത്തിനനുസരിച്ച് ലാഭവും നഷ്ടവും വരും. അങ്ങനെ വേണം. ഇപ്പോൾ തൻഫസിഹു ഈ പറയപ്പെടുന്ന ഷിർക്കത്ത്, ഈ ഷെയർ പരിപാടി ഫസ്ഖായി പോകും, ദുർബലമായി പോകും. ബി ഫസ്ഖി അഹദിഹിമ, രണ്ടിൽപ്പെട്ട ഒരാൾ ഫസ്ഖ് ചെയ്യൽ കൊണ്ട്. എന്ന് പറഞ്ഞാൽ ഒരാൾ പറഞ്ഞു നമുക്കിടയിലുള്ള ഈ ഷെയറായിട്ടുള്ള ഏർപ്പാട് ഞാൻ അവസാനിപ്പിക്കുകയാണ്, ദുർബലപ്പെടുത്തുകയാണെന്ന് പറഞ്ഞാൽ അത് ഫസ്ഖായി. ഒബി മൗത്തിഹി, അല്ലെങ്കിൽ ഒരാൾ മരിച്ചു. ഓ ജുനൂനിഹി, അതിൽപ്പെട്ട ഒരാൾക്ക് ഭ്രാന്തുണ്ടായി. നഊദു ബില്ലാഹ്. ഓ ഇഗ്മാ ഇഹി, ഒരാൾ ബോധം കെട്ടു, ബോധക്കേടുണ്ടായി. അങ്ങനെയൊക്കെ സംഭവിച്ചാൽ ഈ ഇടപാട് ദുർബലപ്പെട്ടു. വലൗ അസല അഹദുഹുമ അൽ ആഹറ ഇൻ അസല, ഇതിൽ ക്രയവിക്രയം നടത്തുക, കൈകാര്യം ചെയ്യുക എന്ന വിഷയത്തിൽ ഒരാൾ മറ്റേയാളെ സ്ഥാനഭ്രഷ്ടനാക്കി എന്ന് പറഞ്ഞാൽ, ഇതിൽ കൈകാര്യം ചെയ്യുന്നതിൽ നിന്നെ പറ്റൂല, നീ അതിന് നിൽക്കണ്ട എന്ന് ഒരാൾ മറ്റൊരാളോട് പറഞ്ഞു. അങ്ങനെ സംഭവിച്ചാൽ അയാൾ സ്ഥാനഭ്രഷ്ടനാകും, അയാൾ അതിൽ നിന്ന്, ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് പുറത്താവും. വലിൽ ആഹരി അത്തസറുഹു ഇലാ അൻ യഅസിലഹു സാഹിബുഹു. അപ്പോൾ ഇനി ആ ഒരാളെ സ്ഥാനഭ്രഷ്ടനാക്കി, അപ്പോൾ അയാൾ മാറി. അപ്പോൾ ഇനിയിപ്പോൾ വേറെ ഒരാൾ അവിടെ ഉണ്ട്, അയാൾക്ക് ആ മുതലിൽ കൈകാര്യം ചെയ്യാം. അതെവിടം വരെ? മറ്റേയാൾ ഇവനെ സ്ഥാനഭ്രഷ്ടനാക്കണത് വരെ. അപ്പോൾ മറ്റേയാൾ ആദ്യം പുറത്തായ ആൾ എന്ന് പറഞ്ഞാൽ കൈകാര്യത്തിൽ നിന്ന് ഒഴിവായ ആൾ പിന്നീട് പറഞ്ഞു നിന്നെ ഞാനും അസില് ചെയ്തിരിക്കുന്നു, സ്ഥാനഭ്രഷ്ടനാക്കി എന്ന് പറഞ്ഞാൽ അവിടെ അതും സംഭവിക്കും. ഓ യദു ശരീക്കി അമാനത്തുൻ, ഇവിടെ രണ്ടാളും പരസ്പരം ശരീക്കന്മാരാണ്, പരസ്പരം സഹകച്ചവടക്കാരാണ്, ഒരുമിച്ച് കച്ചവടം ചെയ്യുന്നവരാണ്. അപ്പോൾ അവരുടെ കൈവശത്തെ അമാനത്തിൻ്റെ കൈവശം എന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. മുമ്പ് പറഞ്ഞിട്ടുണ്ട് ക്രയവിക്രയങ്ങളിൽ കൈവശം എന്നതിനെ അമാനത്തിൻ്റെതും ലമാൻ എന്നത് ലമാൻ്റെതും എന്നിങ്ങനെ രണ്ട് രൂപത്തിലുള്ള കൈവശമുണ്ട്. അമാനത്തിൻ്റെത് എന്ന് പറയുമ്പോൾ അവൻ്റെ കൈവശം ഒരു വിശ്വസ്തതയുടേതാണ്. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ പറയുന്നത് അവൻ്റെ ഭാഗത്തു നിന്ന് വീഴ്ചയില്ലാതെ വല്ല നാശം വല്ലതും സംഭവിച്ചാൽ അവൻ അതിന് ഉത്തരവാദിയല്ല, അതാണ് അമാനത്തിൻ്റെ കൈവശം എന്ന് പറയുമ്പോൾ. ളമാൻ്റെ കൈവശമാകുമ്പോൾ അങ്ങനെയല്ല, അവൻ ഉത്തരവാദിയാകും. അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്നു ഫ യുസദ്ദഖൂഫി ദഅവർ റദ്ദി ഇലാ ഷരീക്കിഹി, ഷരീക്കിലേക്ക് മുതൽ തിരിച്ചു കൊടുത്തു എന്ന് ഒരാൾ വാദിച്ചാൽ ആ വാദത്തിൽ അവനെ സത്യമാക്കേണ്ടി വരും. അവർ രണ്ടാളും ഇങ്ങനെ ഈ രീതിയിൽ കച്ചവടം ചെയ്തു പോകുമ്പോൾ ഏതോ ഒരു ഘട്ടത്തിൽ ഒരു മുതൽ ഒരാൾക്ക് കൊടുത്തോ എന്ന ഒരു വിഷയം വന്നു, ഒരു തർക്കം വന്നാൽ, അപ്പോൾ ഒരാൾ പറഞ്ഞു ഞാൻ ആ മുതൽ നിനക്ക് തന്നിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആളെ നമ്മൾ ഫിഖ്ഹ് കണക്കാക്കുന്നത് അമീനായിട്ടാണ്, വിശ്വസ്തനായിട്ടാണ്. അതുകൊണ്ട് തന്നെ അവനാ പറയണത് നമ്മൾ അംഗീകരിക്കേണ്ടി വരും. അതേപോലെ തന്നെ പോലെ ഹുസ്റാനി, നഷ്ടം സംഭവിച്ചു എന്നവൻ വാദിച്ചു, കച്ചവടത്തിൽ നഷ്ടമുണ്ടായി. അല്ലെങ്കിൽ ഓ തലഫി, ചരക്കിന് നാശം സംഭവിച്ചു, ഏതോ രീതിയിൽ നാശം പറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞ്, നശിച്ചുപോയി എന്നൊക്കെ പറഞ്ഞാൽ അതിലൊക്കെ അവനെ അംഗീകരിക്കേണ്ടി വരും. അവനാ പറഞ്ഞത് സ്വീകരിക്കണം. കാരണം ആളെ പരിഗണിക്കുന്നത് അമീൻ, വിശ്വസ്തൻ എന്ന നിലയിലാണ്. ഇനി അടുത്തത് വക്കാലത്താണ് ചർച്ച. വക്കാലത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിരവധി വിഷയങ്ങളിൽ നമുക്ക് വേണ്ടി വരുന്ന ഒരു സംഗതിയാണ്. വഹിയ ലുഗത്തൻ അത്തഹുവീദു, വക്കാലത്ത് എന്ന പദത്തിൻ്റെ ഭാഷാർത്ഥം ഏൽപ്പിക്കൽ എന്നാണ്. വ ഷറഅൻ, ഷറഇൻ്റെ വീക്ഷണത്തിൽ, ഫിഖഹിൻ്റെ വീക്ഷണത്തിൽ വക്കാലത്തെന്ന് പറഞ്ഞാൽ തഹുവീദു ഷെയ്ഖിൻ ഷഖ്സിൻ, തഹുവീദു ഷഖ്സിൻ അംറഹു ഇലാ ആഹറ, ഒരാൾ അവൻ്റെ ഒരു കാര്യം മറ്റൊരാളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. ഫീമാ യക്ബലു നിയാബത്ത, ആ കാര്യം പകരം ഒരാൾ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് അങ്ങനത്തെ കാര്യം. ആ കാര്യം ഈ ഏൽപ്പിക്കുന്ന വ്യക്തി ആരാണോ അയാളല്ലാത്ത വേറൊരാൾ ചെയ്താലും ശരിയാകും, അങ്ങനത്തെ കാര്യം. അങ്ങനത്തെ ഒരു കാര്യം മറ്റൊരാളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. എന്തിനലി എഫ് അരഹു ഫി ഹയാത്തിഹി,
ഈ ഏൽപ്പിച്ച വ്യക്തി ആരാണോ അയാളുടെ ജീവിത കാലഘട്ടത്തിൽ തന്നെ അത് മറ്റേ ആൾ പ്രവർത്തിക്കാൻ മറ്റേ ആൾ ചെയ്യാൻ അതിനു വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുക അതാണ് അതാണ് വക്കാലത്ത് എന്ന് പറഞ്ഞാൽ അപ്പോൾ അവിടെ ചെറിയൊരു വ്യത്യാസമാണ് വസീയത്തുമായിട്ട് ഇതിനുള്ളത് എന്താ ഒരാൾ വേറൊരാളോട് ഒരു കാര്യം പറയുന്നു എന്തെങ്കിലും ഒരു സാമ്പത്തികമായ ഒരു വിഷയം കൈകാര്യം ചെയ്യാൻ ഒരാൾക്ക് എന്തെങ്കിലും ഒരു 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 മുതൽ കൊടുക്കണമെന്നോ മറ്റോ പറയുന്നു പക്ഷെ ആ കൊടുക്കൽ ആ വിഷയം നിർവഹിക്കുന്നത് ഈ ഏൽപ്പിച്ച വ്യക്തി ആരാണോ പറയുന്ന ആളാണോ ആരാണോ അയാളുടെ ജീവിത കാലഘട്ടത്തിലല്ല പകരം അയാൾ മരിച്ചതിൻ്റെ ശേഷം ചെയ്യാനാണ് പറയണത് അതിൻ്റെ പേരാണ് വസീയത്ത് ഞാൻ മരിച്ചതിൻ്റെ ശേഷം ഈ ഇന്ന രീതിയിൽ പ്രവർത്തിക്കണം ഇന്ന മുതൽ നീ ദർസിന് കൊടുക്കണം എന്ന് പറയുമ്പോൾ അത് വസീയത്താണ് ഇത് നമ്മളിപ്പോൾ ചർച്ച ചെയ്യണം വക്കാലത്താണ് വക്കാലത്ത് പറഞ്ഞത് ജീവിത കാലഘട്ടത്തിൽ തന്നെ ചെയ്യാൻ വേണ്ടിയാണ് മറ്റൊരാളെ ഏൽപ്പിക്കുന്നത് വർക്കാനുഹ ഇതിൻ്റെ ഘടകങ്ങൾ അർബായത്തും നാലെണ്ണമാണ് ഒന്നാമത്തത് മുവക്കിലുൻ ഈ വക്കാലത്ത് കൊടുക്കുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ ഏൽപ്പിക്കുന്ന ആൾ ഓ വക്കീലുൻ അത് ഏറ്റെടുക്കുന്ന വ്യക്തി ഓ മുവക്കലുൻ ഫീഹി ഏത് വിഷയത്തിലാണോ വക്കാലത്ത് നടക്കുന്നത് ആ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വിഷയമാണല്ലോ ഏൽപ്പിച്ചു കൊടുക്കുക ഓ ഈജാബുൻ അതിനൊരു വാചകവും എന്ന് പറഞ്ഞാൽ ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നു എന്നൊരു വാചകമുണ്ട് അവിടെ ഇപ്പോൾ ഷുറൂത്തുഹു നിബന്ധനകൾ വക്കാലത്തിൻ്റെ നിബന്ധനകൾ ഒന്ന് നിബന്ധനകൾ പറയണത് അഞ്ച് കാര്യങ്ങളാണ് ഒന്ന് കൗനു കുല്ലിം മിൻഹുമാ ജായിസത്ത് തസറുഫി ഈ ഏൽപ്പിക്കുന്ന വ്യക്തിയും ഏറ്റെടുക്കുന്ന വ്യക്തിയും ഇവർ രണ്ടാളും കൈകാര്യം അനുവദനീയമായ ആളുകളായിരിക്കണം കൈകാര്യം ചെയ്യാൻ പറ്റുന്നവർ ആയിരിക്കണം എന്നതാണ് അവിടെ അടിക്കുറിപ്പിൽ പറയുന്നുണ്ട് ഈ പറഞ്ഞ നിബന്ധന ഉള്ളപ്പോൾ തന്നെ ഒരു കുട്ടിയെ നമുക്ക് വേണമെങ്കിൽ വക്കാലത്താക്കാം എന്തിന് വീട്ടിലേക്ക് കയറാൻ വേറൊരാൾക്ക് സമ്മതം കൊടുക്കാൻ അതേപോലെ നമ്മളൊരു ഹദിയുണ്ട് ആ ഹദിയ കൊണ്ടുപോയി അവിടെ ഒരു തങ്ങളുപ്പാപ്പുണ്ട് ആ തങ്ങൾക്ക് കൊടുക്കാൻ അതിനൊക്കെ വേണമെങ്കിൽ കുട്ടിയെ വക്കാലത്താക്കാം വീട്ടിലേക്ക് കയറാൻ ഒരാൾ പുറത്തു വന്ന് വീട്ടിൽ കയറാൻ അനുവാദം ചോദിക്കുന്നുണ്ട് ആ അനുവാദം കൊടുക്കാൻ ഒരു കുട്ടിയെ വക്കാലത്താക്കുക കുട്ടിയോട് പറയുക കയറിയിരിക്കാൻ പറയൂ എന്ന് കുട്ടീനെ വക്കാലത്താക്കുക അതിന് വിരോധമല്ല എന്നാണ് അതേപോലെ ഹദിയ നമ്മൾ കൊടുക്കുകയാണ് ഒരു തങ്ങൾക്കോ വലിയ ആലിമിനോ മറ്റോ അത് കൊണ്ടുപോയി കൊടുക്കാൻ കുട്ടിയെ വക്കാലത്താക്കാം എന്നൊക്കെ അവിടെ അടിക്കുറിപ്പിൽ പറയുന്നുണ്ട് രണ്ടാമത്തെ നിബന്ധന ഈ യക്കൂന ലിൽ മുവക്കിലി വിലായത്തുൻ ആരാമാ വക്കല ഫീഹി ഏത് വിഷയത്തിലാണോ വക്കാലത്ത് ആക്കുന്നത് ആ വിഷയത്തിലുള്ള അധികാരം ഈ ഏൽപ്പിക്കുന്ന വ്യക്തിക്ക് വേണം ഒരാൾ വേറൊരാളെ ഒരു കാര്യം ചെയ്യാൻ വക്കാലത്താക്കുക ഉദാഹരണം പറഞ്ഞാൽ ഒരു പെൺകുട്ടീനെ നിക്കാഹ് കഴിച്ചു കൊടുക്കാൻ വേറൊരാളെ വക്കാലത്താക്കാണ് അതിന് വക്കാലത്ത് ആക്കണമെങ്കിൽ ആ ആക്കണ വ്യക്തിക്ക് ഈ പെൺകുട്ടിയെ നിക്കാഹ് കഴിച്ചു കൊടുക്കാനുള്ള അധികാരം ഉണ്ടാകണം അല്ലാതെ വേറെ വല്ലവരും അങ്ങനെ വക്കാലത്താക്കണേനെന്താ കാര്യമുള്ളത് പെൺകുട്ടിയുടെ വാപ്പ ഗൾഫിലാണ് അപ്പോൾ വാപ്പാക്ക് അധികാരമുണ്ടായതുകൊണ്ട് വാപ്പ ഒരാളെ വക്കാലത്താക്കുന്നു അപ്പോൾ അങ്ങനെ അധികാരമുള്ള വിഷയമാണ് വക്കാലത്താക്കേണ്ടത് കൗനുൽ മുവക്കലി ഫീഹി മൈലൂമൻ വ കാബിലൻ്റെ നിയാപത്തി മൂന്നാമത്തത് അതാണ് ഈ മുവക്കൽ ഫീഹി ആയ കാര്യം എന്ന് പറഞ്ഞാൽ വക്കാലത്ത് ഏത് വിഷയത്തിലാണ് വക്കാലത്താക്കണത് ആ കാര്യം അറിയപ്പെട്ട കാര്യമായിരിക്കണം എന്ന് പറഞ്ഞാൽ എന്താണ് ആ വിഷയമെന്ന് നമ്മളൊരാളോട് പറയുമ്പോൾ അയാൾക്ക് തിരിയണം ഇന്ന കാര്യമാണ് എന്നെ ഏൽപ്പിക്കണമെന്ന് ഈ വക്കീലിന് തിരിയണം മാത്രമല്ല അത് മറ്റൊരാൾ നിർവഹിക്കാൻ പറ്റുന്ന കാര്യവുമായിരിക്കണം ഏൽപ്പിക്കുന്ന വ്യക്തി ചെയ്യേണ്ട കാര്യം വേറൊരാളെ ഏൽപ്പിക്കുമ്പോൾ അങ്ങനെ വേറൊരാൾ ചെയ്യാൻ പറ്റിയ കാര്യമായിരിക്കണം അത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ നിയാബത്തിനെ സ്വീകരിക്കുന്ന പകരം ഒരാൾ ചെയ്താലും മതി അങ്ങനത്തെ കാര്യമായിരിക്കണം അദ്മുറദ്ദി മിനൽ വക്കീലി ഇന്ത ഈജാബിൽ മുവക്കിലി ഈ മുവക്കിലാകുന്ന വ്യക്തി ഞാൻ നിന്നെ ഇന്ന കാര്യം ചെയ്യാൻ ഏൽപ്പിച്ചു എന്ന് പറയുന്ന സമയത്ത്
വക്കീലിൻ്റെ ഭാഗത്ത് നിന്ന് എനിക്കത് പറ്റൂല, ഞാനത് ചെയ്യൂല എന്ന റദ്ദ് ഉണ്ടാകാൻ പാടില്ല. കബൂല് ഇവിടെ വേണം എന്നില്ല എന്നാണ് പറഞ്ഞത്. നമ്മൾ സാധാരണഗതിയിൽ കച്ചവടത്തിലൊക്കെ ഞാൻ സ്വീകരിച്ചു എന്ന് കബൂല് പറയും, ഇവിടെ അത് വേണമെന്നില്ല. ഞാൻ സ്വീകരിച്ചു എന്ന് വക്കീൽ പറഞ്ഞോളണമെന്നില്ല. അതുമു തലീഖ്, മറ്റൊന്നിനോട് ബന്ധിപ്പിച്ചുകൊണ്ട് ആവരുത് ഈ വക്കാലത്താക്കൽ. എന്ന് പറഞ്ഞാൽ റമദാൻ ഒന്നായാൽ ഇന്ന കാര്യത്തിന് നിന്നെ ഞാൻ വക്കാലത്താക്കി. അപ്പോൾ വക്കാലത്താക്കൽ ഇപ്പം ഇല്ല, റമദാൻ ഒന്നായാൽ വക്കാലത്താക്കൽ എന്നത് ഉണ്ടാവും. ഇപ്പോൾ വക്കാലത്താക്കണില്ല, അത് പറ്റൂല. വക്കാലത്താക്കൽ എന്നുള്ളത് ഇപ്പം തന്നെ ചെയ്യുന്നു, ഇങ്ങനെ വേണമെങ്കിലാവാം. റമദാൻ ഒന്നായാൽ പാവപ്പെട്ടവർക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ സ്വതക്ക കൊടുക്കണമെന്ന് ഞാൻ നിന്നെ ഇപ്പോൾ തന്നെ വക്കാലത്താക്കിയിരുന്നു. ആ സ്വതക്ക കൊടുക്കൽ റമദാൻ ഒന്നായിട്ട് മതി, വക്കാലത്താക്കൽ ഇപ്പം തന്നെ. അതേസമയത്ത് വക്കാലത്താക്കൽ തന്നെ റമദാൻ ഒന്നായിട്ടാണ് ഉള്ളൂ, അതിപ്പോൾ തന്നെ പറയാണ്, റമദാൻ ഒന്നാകുമ്പോൾ നിന്നെ വക്കാലത്താക്കുകയാണ്, അങ്ങനെ പറയാൻ പറ്റൂല എന്നതാണ്. ഇപ്പോൾ തന്നെ വക്കാലത്ത് ആക്കി ആ വിഷയം ചെയ്യൽ റമദാൻ ഒന്നായിട്ട് മതി, ഉദാഹരണം. അങ്ങനെ വേണമെങ്കിലാവാം, വിരോധമില്ല.